ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ അശ്വതി ഗംഗ. ഇന്നത്തെ വീഡിയോ ഒരു ഓണം സ്പെഷ്യൽ വ്ളോഗാണ് കേട്ടോ. അപ്പോൾ ഓണത്തിൻ്റെ അന്നത്തെ ഒരു ചടങ്ങുകളൊക്കെയാണ് കാണിക്കുന്നത്. എന്തൊക്കെയാണ് തൃക്കാക്കരപ്പിനെതിരേക്കുന്ന ചടങ്ങും അതിന് തലേദിവസത്തുള്ള പ്രിപ്പറേഷനും ഒക്കെയാണ് കുറച്ച് ഞാൻ വ്ളോഗ് ചെയ്തായിരുന്നു. അപ്പോൾ അതൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഈ രണ്ട് ചിത്രശലഭങ്ങളിങ്ങനെ പാറിപ്പറ നടക്കുന്ന രണ്ടും ഒരേ സൈസും ഒരേ കളറും നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട്. ബ്ലാക്കും ബ്ലൂ കോമ്പിനേഷനാണ് കേട്ടോ, ചുമ്മാ അതെടുത്തു എന്നുള്ളൂ. അപ്പോൾ നമ്മൾ എന്തൊക്കെയാണ് ഓണത്തിൻ്റെ അന്നും തലേദിവസമായിട്ട് ചെയ്ത് നമുക്ക് നോക്കാം. അപ്പോൾ അതിനുമുമ്പ് ഈ ഒരു ചാനൽ ഇഷ്ടപ്പെടുന്ന ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. അതിനൊപ്പം തന്നെ ഓൾ എന്നൊരു ബെൽ ബട്ടൺ പ്രസ് ചെയ്യുമ്പോൾ ഒരു ഓൾ എന്ന ഓപ്ഷൻ വരും, അതും ക്ലിക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മൾ തലേദിവസം തന്നെ ഇവിടെ കുമ്പളങ്ങ ഉണ്ടായിരുന്നു. അപ്പോൾ കുമ്പളങ്ങ വീട്ടിൽ തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അത് പറിക്കാൻ വിചാരിച്ചു ഓലം വയ്ക്കാനായിട്ട് പിറ്റേ ദിവസത്തേക്ക്. അപ്പം കുറേ കുമ്പളങ്ങ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതൊരെണ്ണം തലേദിവസം വൈകുന്നേരം അമ്മ പറിക്കുകയാണ് ഓലം വയ്ക്കാനായിട്ട് പിറ്റേ ദിവസത്തേക്ക്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് നിങ്ങൾക്ക് പാഷൻ ഫ്രൂട്ടും കാണാം, റെഡ് കളർ പാഷൻ ഫ്രൂട്ട് ഞാൻ നേരത്തെയും കാണിച്ചിട്ടുണ്ട് വീഡിയോയിൽ. അപ്പം അതിൻ്റെ ഇടയ്ക്കാണ് നിൽക്കുന്നത്, മാവിലേക്കാണ് ഇത് കയറി പോയേക്കുന്നത് കുമ്പളങ്ങ. അപ്പോൾ നമ്മൾ കുമ്പളങ്ങ അതേ കണ്ടോ, വേറെ ഉണ്ട്. അതുപോലെ പാഷൻ ഫ്രൂട്ടും കുറേ ഉണ്ട് കേട്ടോ, നിറയെ കിടക്കുന്നുണ്ട്. പിന്നെ നമ്മൾ എന്താണ് ഈ ഓണത്തപ്പനെതിരേക്കാനുള്ള ചടങ്ങിലേക്ക് വേണ്ടിയിട്ടുള്ള മഞ്ഞളിൻ്റെ ഒരു എന്താണ് ചോടോടുകൂടി പറിക്കണം. അപ്പോൾ അത് ഒരെണ്ണം പറിക്കാനായിട്ട് നമ്മുടെ വന്നാണ് പറമ്പിൽ തന്നെ ചോടോടുകൂടി പറിച്ച് വെക്കണം, കിണ്ടിയിൽ വയ്ക്കാനുള്ളത് കാണിച്ചു തരാം കേട്ടോ. അത് ഇങ്ങനെ ചോടോടെ പറിക്കുകയാണ് ചെയ്യുന്നത്. ഇതൊരെണ്ണം കിണ്ടിയിൽ വയ്ക്കാനായിട്ടാണ്, കിണ്ടിയിൽ വെള്ളം ഒഴിച്ചിട്ടാണ് ഇത് വയ്ക്കുന്നത് കേട്ടോ. അപ്പോൾ അത് കാണിക്കാം. പിന്നെ അന്നേരം ആ പറമ്പിൽ കിടന്ന സമയത്ത് ഞാൻ ഇവിടെ വേറൊരു എന്താണ് ഈ മധുരക്കിഴങ്ങ്, ഇതാണ് മധുരക്കിഴങ്ങിൻ്റെ ഈ പോയേക്കുന്ന അങ്ങനെ പടന്ന് പിടിച്ച് പോയേക്കുന്ന ഇത് മധുരക്കിഴങ്ങിൻ്റെ ചെടിയാണ് കേട്ടോ. അപ്പോൾ അത് ചുമ്മാ കണ്ടപ്പോഴത്തേക്ക് അതൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. കണ്ടോ ഈ പടന്ന് പിടിച്ചേക്കുന്ന ഈ ഇല അതിൻ്റെയാണ്, മധുരക്കിഴങ്ങിൻ്റെ ഇലയാണ് കണ്ടോ. ഇത് ഇവിടെ കുറേ ഉണ്ടായിരുന്നു. പിന്നെ അതെ ഇവിടെ നിൽക്കുന്നൊരു പ്ലാവ്, പുതുതായിട്ട് വെച്ചൊരു പ്ലാവാണ്, എന്തോ ബഡ് പ്ലാവ് ആണ്, എന്തോ പെട്ടെന്ന് കായ്ക്കും അങ്ങനെ എന്തോ പറഞ്ഞിട്ട് എന്തോ ഒരു പേരുണ്ടായിരുന്നു, പേര് എനിക്ക് ഓർമ്മയില്ല. അപ്പോൾ അതും അവിടെ നിൽക്കുന്നുണ്ട്. പിന്നെ തുമ്പക്കുടം പറിക്കണം അടുത്ത പരിപാടി. തലേദിവസം കുറച്ച് തിരക്കാണ് കേട്ടോ, ഈ ഓണ ഉത്രാടത്തിൻ്റെ അന്ന് ഇങ്ങനെ കുറേ പരിപാടികളുണ്ടല്ലോ ചെയ്ത് വയ്ക്കാനായിട്ട്. അപ്പം തുമ്പക്കുടം പറിക്കുകയാണ്. അപ്പം നമുക്ക് വീട്ടിൽ തന്നെ തുമ്പ അത്യാവശ്യം കുറച്ചൊക്കെ ഉണ്ടായിരുന്നു. അപ്പം പിന്നെ പുറത്തുപോയി പറിക്കാനും ഇല്ല, അതുകൊണ്ട് തന്നെ നേരത്തെ കുറച്ച് നട്ട് പിടിപ്പിച്ചായിരുന്നു. ഓണത്തിന് സമയത്ത് അങ്ങനെ ചെയ്യാറുണ്ട്, പുറത്തുപോയൊന്നും പറിക്കാനൊന്നും ചിലപ്പം സമയം കിട്ടുന്നില്ല, അങ്ങനെ തുമ്പക്കുടം കിട്ടണമെന്നുമില്ല. അപ്പം അതുകൊണ്ട് നമ്മൾ പറമ്പിലുള്ളതൊന്നും കളയാണ്ടൊക്കെ വെച്ചേക്കും. അപ്പോൾ അത് പറിക്കുമായിരുന്നു. അപ്പോൾ അതിനിടയ്ക്ക് തുമ്പി പറിക്കാൻ വേണ്ടി സഹായിക്കാൻ വന്നതാണ്. പക്ഷേ സഹായിക്കാൻ വന്നിട്ട് ആൾ പെട്ടെന്ന് തന്നെ ഓടിപ്പോയി, വേറൊന്നും അല്ല. അതിൻ്റെ ഇടയ്ക്ക് ഒരു എന്താണ് ഒരു സൈസ് എന്തോ ഒരു പ്രാണിയുടെ ആണെന്ന് തോന്നുന്നു, ഒരു വെള്ള കളർ ഉമിനീര് പോലെ ഈ ഒരു തുമ്പക്കുടത്തിൻ്റെ അടിയിൽ ഒരെണ്ണം പറിച്ചപ്പോൾ അതിൻ്റെ അടിയിൽ നിന്ന് അത് തുമ്പിയുടെ കയ്യിൽ വന്നു, കയ്യിലായി. അപ്പോൾ അതിന് ശേഷം തുമ്പി കൈയൊക്കെ കഴുകിപ്പോയി, കഴിഞ്ഞിട്ട് പിന്നെ എന്ത് ചെയ്താൽ പറിക്കില്ലായിരുന്നു കേട്ടോ. ഒരെണ്ണം പറിച്ചപ്പോൾ എല്ലാത്തിൻ്റെ അടിയിലും അങ്ങനെ ഉണ്ടാവുമെന്ന് വിചാരിച്ചിട്ട് പിന്നെ ഞാൻ പറിക്കില്ല എന്ന് പറഞ്ഞ് അവിടെ മാറിയിരിക്കുന്നുണ്ടായിരുന്നു. എന്നാലും ഇവർക്ക് ഇതൊക്കെ കാണുന്ന ഒരു ഇങ്ങനെയൊക്കെ കാണിച്ചു കൊടുക്കുന്ന നല്ല കാര്യമാണല്ലോ, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ പഴയ ആചാരങ്ങളൊക്കെ. അപ്പം അതുപോലെ തന്നെ തുളസിയായിരുന്നു കൂടുതൽ. അപ്പോൾ തുളസിയും തുമ്പക്കുളത്തേക്കാൾ കൂടുതൽ തുളസി ഉണ്ടായിരുന്നു. അപ്പോൾ തുളസിയും പറിച്ച് അതിൻ്റെ കൂടെ തന്നെ തുളസിക്കതിരും വയ്ക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ചെത്തിപ്പൂവാണ് ഇതിന് വേറൊരു വേണ്ടൊരു സാധനം. ഇത് മൂന്നാണ് നമ്മൾ ഉപയോഗിക്കാറ് കേട്ടോ. എന്താണ് ചെത്തിപ്പൂവും വയ്ക്കാറുണ്ട്. ചെത്തിപ്പൂ നമ്മൾ പണ്ടൊക്കെയാണെങ്കിൽ കാട്ടുചെത്തി വേണമെന്ന് ഭയങ്കര നിർബന്ധമായിരുന്നു, കാട്ടുചെത്തി ഉണ്ടായാലേ പറ്റുള്ളൂ. അപ്പോൾ കാട്ടുചെത്തി ഒന്നും കിട്ടാനില്ലല്ലോ. അപ്പം വീട്ടിലുള്ള വേറെ സാധാ ചെത്തിയാണ് പറിച്ചത്. അപ്പോൾ ഇത്രയും തുമ്പക്കുടം കിട്ടി, അതിനിടയ്ക്ക് കുറച്ച് തുളസിയുണ്ട്. പിന്നെ
തൃക്കാക്കരയപ്പനെ കഴിഞ്ഞ വർഷം വാങ്ങിച്ചു വെച്ചാണ്. ഇത് തടിയുടെയാണ് കേട്ടോ, വാങ്ങിച്ചു വെച്ചാണ്. പണ്ടൊക്കെ എപ്പോഴും ഉണ്ടാക്കുമായിരുന്നു, പുറ്റുമണ്ണ് ഉണ്ടായിരിക്കും. അപ്പോൾ പുറ്റുമണ്ണ് കൊണ്ട് നമ്മൾ എപ്പോഴും ഉണ്ടാക്കാറാണ് ചെയ്യാറ്. അതാണൊരു ആ ഒരു അത് രണ്ടു ദിവസം മുമ്പ് ഉണ്ടാക്കി വെക്കും. ഇന്ന് തലേദിവസം ഉണ്ടാക്കിയാൽ പോകാറില്ല, ഉണങ്ങും ഒക്കെ വേണ്ടേ. അപ്പോൾ അതുകൊണ്ട് രണ്ടു ദിവസം മുമ്പ് ഉണ്ടാക്കിയൊക്കെ വയ്ക്കാറുണ്ട്. പക്ഷേ ഇപ്പോൾ അതിനൊന്നും നേരമില്ലാത്തത് കൊണ്ട് ഇത് കഴിഞ്ഞ വർഷം തൃപ്പൂണിത്തുറയിൽ നിന്ന് അച്ഛനും അമ്മയും വാങ്ങിച്ചതാണ്. അപ്പം അതാണ് ഇപ്പോൾ രണ്ടു വർഷമായിട്ട് വയ്ക്കുന്നത് കേട്ടോ. പിന്നെ തുളസിക്കതിരും ഞാൻ കുറച്ച് പറിച്ചായിരുന്നു. കതിര് കളഞ്ഞിട്ടാണ് തുളസിക്കതിരും പറിച്ചെടുത്തത്. കുറേ കതിരുണ്ടായിരുന്നു, അപ്പോൾ കതിരൊക്കെ കളഞ്ഞിട്ടാണ് പറിച്ചത്. അപ്പോൾ തുമ്പക്കുടവും തുളസിയും കിട്ടി കണ്ടോ, നല്ല ഫ്രഷ് തുമ്പക്കുടം. തലേദിവസം പറഞ്ഞാൽ തുമ്പക്കുടത്തിനൊരു സ്മെല്ലുണ്ടല്ലോ, അത് ആ ഒരു സ്മെല്ല് വരുമ്പോൾ തന്നെ ഓണത്തിൻ്റെ ഒരു ഫീലാണ് തുമ്പക്കുടത്തിന്. അത് എനിക്കെപ്പോഴും അതാണ് എനിക്ക് എൻ്റെ ഓർമ്മയിൽ ഓണം എന്നൊരു ഫീല്. ആ തുമ്പക്കുടത്തിൻ്റെ ആ സ്മെല്ലിൽ നിന്ന് അറിയാൻ പറ്റും. പിന്നെന്താണ്, പിന്നെ തുളസി, തുളസിയല്ല തെച്ചിപ്പൂ അല്ലെങ്കിൽ ചെത്തിപ്പൂ. അത് ഇതിപ്പം എന്താണ് ഒരു ചെറിയ ടൈപ്പ് ചെത്തിയാണ്, നാടൻ ചെത്തിയല്ല. അപ്പം ഇതാണ് ഇവിടെ ഉണ്ടായിരുന്നത്. അപ്പോൾ അത് പറിച്ചു. അപ്പം ഇത്രയും കാര്യങ്ങൾ. പിന്നെ തലേദിവസം രാത്രി ആയപ്പോഴത്തേക്ക് നമ്മൾ തൃക്കാക്കരയപ്പനെ എതിരേക്കാനായിട്ട് അട ഉണ്ടാക്കില്ലേ, അപ്പം അട ഉണ്ടാക്കുന്ന പരിപാടിയിലാണ്. അപ്പം അതിന് അരിപ്പൊടിയും എന്താണ് അരിപ്പൊടിയും ശർക്കരയും പിന്നെ തേങ്ങയും വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാവുന്ന അടയാണ് കേട്ടോ. ഇങ്ങനെ അത് നല്ലോണം കുഴച്ചിട്ട് അത് നമ്മൾ വാഴയിലയിൽ ആണ് ഉണ്ടാക്കുന്നത്. അപ്പം ഓണത്തിനൊട്ടും തിരക്കില്ല എന്നൊക്കെ പറഞ്ഞാലും ഇങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ളതുകൊണ്ട് തലേദിവസം നല്ല ഉത്രാടത്തിന് തിരക്കുണ്ട് കേട്ടോ. നമ്മളിപ്പോൾ എവിടെയും പോകുന്നു ഒന്നുമില്ല, എന്നാൽ പോലും നമുക്ക് അത്യാവശ്യം തലേദിവസം ആകുമ്പോഴത്തേക്കും ഉത്രാടത്തിന് എന്നാകുമ്പോഴത്തേക്കും അത്യാവശ്യം നല്ല തിരക്കായിരുന്നു ഇവിടെ. പിന്നെ ആരും വരാനില്ല. ചേച്ചി ഉണ്ടായിരുന്നു, ചേച്ചി തലേദിവസം ചേച്ചി അവരുടെ വീട്ടിൽ അങ്ങോട്ട് പോയി, അവിടെ ഓണമുള്ളതുകൊണ്ട് അങ്ങോട്ട് പോയായിരുന്നു. അപ്പം ഞാൻ അത് വേറൊരു വ്ളോഗ് ചെയ്തിട്ടുണ്ട്. എന്താണ് ഞങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് ഒരു പിള്ളേരും എല്ലാവരും ഉള്ളൊരു വ്ളോഗ് ചെയ്തിട്ടുണ്ട്, പിന്നെ ഇടാൻ കേട്ടോ. അപ്പോൾ അതിനിടയ്ക്ക് തുമ്പി വന്നിരുന്നിട്ട് ശർക്കര തീറ്റയാണ്. അപ്പോൾ അത് ഇങ്ങനെയാണ് നമ്മൾ മടക്കി വെച്ചത്. നമ്മൾ എന്താണ് ഇടിൽത്തട്ടിലാണ് വെച്ച് വേവിക്കുന്നത് കേട്ടോ. ഇതിപ്പം കുറച്ച് നമ്മൾ അധികം ഉണ്ടാക്കിയെന്നുള്ളൂ, എല്ലായിടത്തേക്കും കൊടുക്കാനായിട്ട് കുറച്ച് അധികം ഉണ്ടാക്കിയെന്നുള്ളു. അപ്പം ഞാനും ഒരെണ്ണം അങ്ങനെ രണ്ടെണ്ണം പരത്തി നോക്കി. പണ്ടൊക്കെ ഞാൻ എപ്പോഴും ഇതുപോലെ വന്ന് പരത്തുമായിരുന്നു, ഉങ്ങി ഇഷ്ടമായിരുന്നു ചെയ്യാനായിട്ട്. അപ്പോൾ ഇതിപ്പം വ്ളോഗും പിടിച്ചുകൊണ്ട് ക്യാമറയും പിടിച്ചുകൊണ്ട് എടുക്കുമ്പോഴത്തേക്കും അമ്മയാണ് ചെയ്യുന്നത്. അപ്പം ഞാൻ ഇങ്ങനെ എനിക്കൊരു കൊതി, പണ്ടൊക്കെ ചെയ്താണല്ലോ. അപ്പം ഞാനൊന്ന് ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു. പിന്നെ നമ്മൾ വെള്ളം കയ്യിലിടയ്ക്ക് മുക്കിയിട്ട് ഒട്ടിപ്പിടിക്കാണ്ടിരിക്കാൻ വെള്ളം ഇടയ്ക്ക് മുക്കിയിട്ടൊക്കെ അതിനാണ് വെള്ളം വെച്ചേക്കുന്നത്. ഒരു ചെറിയ പ്ലേറ്റിൽ വെള്ളം വെച്ചിട്ടല്ലോ, അത് അതിനാണ് കേട്ടോ. അപ്പം അങ്ങനെ നമ്മൾ അട ഉണ്ടാക്കി തലേദിവസം തന്നെ വയ്ക്കും പിറ്റേ ദിവസത്തേക്ക് നേദിക്കാനായിട്ട്. എന്നിട്ട് ഞാൻ ഇത് ഇങ്ങനെയാണ് മടക്കി, രണ്ടായിട്ട് മടക്കി ഇടൽത്തട്ടിൽ വയ്ക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ തുമ്പിക്കാണെങ്കിൽ കുറേ അധികം സംശയങ്ങളാണ്. ഇത് മാവേലിക്ക് കൊടുക്കാൻ, ഇപ്പം മാവേലി വരുമോ, കഴിക്കുമോ, എങ്ങനെയാണ് കഴിക്കുന്നത്, അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ചോദിച്ചങ്ങനെ അവിടെ നിൽക്കുമായിരുന്നു. ഇത് എപ്പോഴാണ് വന്ന് കഴിക്കുന്നത്, അങ്ങനെയുള്ള കുറേ കാര്യം, കുറേ സംശയങ്ങളായിരുന്നു കേട്ടോ. പിന്നെ അതുപോലെ നമ്മൾ പിറ്റേ ദിവസം രാവിലത്തെ ഇതാണ് നമ്മൾ എതിരേക്കാൻ ഉള്ള സമയത്ത്. ശരിക്കും പറഞ്ഞാൽ രാവിലെ വെളുപ്പിന് 4 മണി തൊട്ട് ആ സമയം 4 മണിക്കൊക്കെയാണ് പണ്ടൊക്കെ എതിരേക്കാറ്. ഇപ്പം നമ്മൾ കുറച്ച് വൈകിയാണ്, ഇതിപ്പോൾ 6 മണി സമയമായിട്ടോ, അന്നേരമാണ് നമ്മൾ ഇത് എതിരേക്കാൻ ചടങ്ങ്. അപ്പം അത് ചന്ദനം അരച്ച് വെച്ചേക്കുന്നതാണ്. പിന്നെ അതുപോലെ നമ്മൾ ഇല അട രണ്ടോ മൂന്നോ എടുത്ത് ഇവിടെ വച്ചിട്ടുണ്ട്. കുറേ ഉണ്ടായിരുന്നു, ഞാൻ 2 എണ്ണം ആണ് ഇവിടെ വച്ചിട്ടുള്ളൂ, കാരണം 2 എണ്ണം മതിയിലുണ്ട് നേദിക്കാനായിട്ട്. പിന്നെ കിണ്ടിയിൽ നമ്മൾ തലേദിവസം പറിച്ച മഞ്ഞൾ അതിലിട്ടിട്ട് വച്ചിട്ടുണ്ട്, കിണ്ടിയിലിട്ട് വച്ചിട്ടുണ്ട്. ഇത്രയും കാര്യങ്ങളാണ് അത്യാവശ്യമായിട്ട് വേണ്ടത്. പിന്നെ നമ്മുടെ എതിരേക്കൽ ചടങ്ങിലേക്ക് കടക്കാം. അപ്പം അച്ഛനാണ് ഈ വക പരിപാടികളെല്ലാം ചെയ്യുന്നത്, പണ്ട് തൊട്ടേ വീട്ടിലെ മുതിർന്ന ആൾ ആണ് ചെയ്യുന്നത്. അപ്പം എന്നത്രക്കാക്കരപ്പ് നമ്മൾ കൊണ്ടുവന്ന് വെച്ചു. നമ്മൾ ഈ ഒരു എതിരേക്കണ പിറ്റേ ദിവസം രാവിലെയാണ് എടുത്ത് വയ്ക്കുന്നത് കേട്ടോ. ഇവിടെ ഈ ഒരു ഇവിടേക്ക് ഇങ്ങനെയാണ്, പല സ്ഥലത്തേക്കും പല രീതികളാണ്. നമ്മുടെ ഇവിടെ എങ്ങനെയാണ്, തുമ്പക്കുടം വെച്ചിട്ട് ഫുള്ള് നമ്മൾ അന്ന് അല്ല അതിന് ചുറ്റും ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. തുമ്പക്കുടം പിന്നെ തുളസിക്കതിരും ഉള്ളതുകൊണ്ട് അതും ഇട്ട് കൊടുക്കുന്നു. ഈ തിരുവോണത്തിന് നമ്മൾ പൂവിടാറില്ല. നമ്മൾ ഈ തൃക്കാക്കരയപ്പം വെച്ചിട്ട് ഇങ്ങനെ തുമ്പക്കുടമൊക്കെ വെച്ചിട്ട് എതിരേക്കലാണ് ചെയ്യാറുള്ളൂ. അന്നത്തെ ദിവസം പൂവിടാറില്ല, നമ്മുടെ ഇങ്ങോട്ടൊന്നും പൂവിടാറില്ല. ചില സ്ഥലത്തേക്കൊക്കെ ആ സമയം അന്നും പൂവിടാറുണ്ട്. പിന്നെ ഇപ്പം പൊതുവേ എല്ലാവരും ഈ ദിവസവും പൂ ഇടുന്നുണ്ട്. ഒരു എന്താ എല്ലാവരും കൂടെ ഉള്ളപ്പോൾ ഒരു പൂക്ക് ഇടുന്നുണ്ട്. ഇവിടെ അങ്ങനെ പൂവിടാറില്ല കേട്ടോ. പിന്നെ നമ്മൾ ഇങ്ങനെ തിരിയും കത്തിച്ച് വെക്കുന്നുണ്ട് തേങ്ങയിൽ.
അതിനുശേഷം നമ്മൾ പിന്നെ ചന്ദനം അരച്ച് വെച്ചിട്ടുണ്ടല്ലോ, ആ ചന്ദനം അരച്ച് വെച്ചത് തൃക്കാക്കരപ്പനെ തൊടിയിച്ച് കൊടുക്കണം. അപ്പോൾ അതിൽ തൃക്കാക്കരപ്പന ഓരോന്നൊത്തിന് പൊക്കം കൂടുതലാണ്, പൊക്കം കൂടുതലുള്ള ആളെ നടുക്ക് വെച്ചേക്കുന്നത്. ശരിക്കും വലിയ നമ്മൾ മണ്ണ് കൊണ്ടാണ് പണ്ട് ഉണ്ടാക്കുന്നത്. അപ്പോൾ ആ സമയത്ത് ഒരെണ്ണം വലുപ്പത്തിലുണ്ടാക്കും, വലുപ്പം കൂടി അത് നടുക്ക് വയ്ക്കും, ബാക്കി രണ്ട് സൈഡിലും വലുപ്പം കുറഞ്ഞത് വയ്ക്കും. അങ്ങനെയാണ് ചെയ്യാറ് പണ്ടൊക്കെ ഉണ്ടാക്കുമ്പോഴത്തേക്കും. ഇതിപ്പം മെലിഞ്ഞ തൃക്കാക്കരപ്പനാണ്, അപ്പം പൊക്കം കൂടുതലുള്ളതിനാണ് നടുക്ക് വെച്ചേക്കുന്നത്. പിന്നെ ബാക്കിയുള്ള ചെത്തിപ്പൂവും ഒക്കെ അതിൻ്റെ സൈഡിലൊക്കെ വെച്ചിട്ടുണ്ട്. ചെത്തിപ്പൂ ഈ തൃക്കാക്കരപ്പൻ്റെ മേളിലാണ് കേട്ടോ, മേളിലാണ് മെയിൻ വയ്ക്കുന്നത്. പിന്നെ ബാക്കിയുണ്ടെങ്കിൽ സൈഡിലും ഒക്കെ വയ്ക്കാറുണ്ട്. പിന്നെ നമ്മൾ ഇത് അരിപ്പൊടി കുഴച്ചിട്ട്, അത് നമ്മളൊരു ഇലയിലാണ്, ഇല എന്ന് പറഞ്ഞാൽ ഈ ഒരു എന്താണ് പറയുക, ഒരു വഴുവഴുപ്പുള്ള ഇലയാണ്, അത് വച്ചിട്ട് അത് കൂവയുടെ അങ്ങനെ എനിക്ക് തോന്നുന്നത്, ഓർമ്മ വരുന്നില്ല പെട്ടെന്ന്. ആ ഇലയിൽ അരിപ്പൊടി, അപ്പം നല്ലൊരു കൊഴുപ്പ് കിട്ടാനായിട്ട്. എന്നിട്ട് നമ്മൾ ഈ അരിമാവ് ഇവിടെ ഫുള്ള് ഇങ്ങനെ ഇങ്ങനെ ചുറ്റും തളിച്ചു കൊടുക്കണം. പിന്നെ അതുപോലെ തന്നെ തൃക്കാക്കരപ്പൻ്റെ മേലും ദേഹത്ത് ഇതുപോലെ തന്നെ തളിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. പിന്നെ നമ്മൾ അടയുണ്ടല്ലോ, അടയും ഇവിടെ നേദിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഓരോ മുറിച്ചിട്ട് അങ്ങനെ വച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ തേങ്ങാമുറിയും ഇങ്ങനെ ചെത്തിയിട്ട് പൂളിയിട്ട് അവിടെ വച്ചു കൊടുക്കും കേട്ടോ. ഈ സമയത്ത് തുമ്പീനെയും എണീപ്പിച്ചായിരുന്നു കാണാനായിട്ട്. പിന്നെ നമ്മൾ ആദ്യം ഇവിടെ നിന്ന് തൊട്ട്, നമ്മളിവിടെയാണ് ശരിക്കും പൂക്കളോട്ട്, ഇവിടെ നിന്ന് തൊട്ട് അവിടം വരെ, അതായത് ആ ഒരു ഭാഗത്ത് പൂരാടത്തിൻ്റെ അന്നോട്ട് നമ്മൾ പുറത്ത് പൂക്കളോടും രണ്ട് സ്ഥലത്തോടും. അപ്പോൾ അവിടം വരെയാണ് നമ്മൾ ഈ ഒരു തുമ്പക്കോളോട്ട് ഇങ്ങനെ എതിരേറ്റ് അവിടം വരെയാണ് ഇടുന്നത് കേട്ടോ. പൂരാടത്തിൻ്റെ അന്ന് ഉത്രാടത്തിൻ്റെ അന്ന് നമ്മൾ രണ്ട് പൂക്കൾ ഇടുന്നുണ്ട്, ഇടാറുണ്ട്. ഇവിടെയൊക്കെ അങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പോൾ അവിടം വരെ നമ്മളിങ്ങനെ എതിരേറ്റ് എന്താണ് ഇങ്ങനെ തുമ്പക്കോടം ഇടും. അപ്പം ഇത്രയേ ഉള്ളൂ ചടങ്ങുകൾ. പിന്നെ അതുപോലെ തന്നെ നമ്മൾ സൈഡിൽ ഓണത്തപ്പനെ വേണ്ടിയിട്ട് നമ്മൾ കൊടയും അതുപോലെ വടിയും കൊടയും വയ്ക്കാറുണ്ട് ഓണത്തപ്പന് വേണ്ടിയിട്ട്. അത് സൈഡിൽ വച്ചിട്ടുണ്ട്, അതും കാണിച്ചു തരാം. ഇത്രയും കാര്യങ്ങളാണ് ഓണത്തപ്പനെ എതിരേക്കാനായിട്ട് ചെയ്തത്. പിന്നെ നമ്മൾ കുക്കിംഗ് കാര്യങ്ങളും അതൊന്നും കാണിച്ചില്ല, ഞാൻ എടുത്തില്ല. കറികൾ ഉണ്ടാക്കുന്നതൊക്കെ സദ്യ എല്ലാം ഉണ്ടാക്കിയായിരുന്നു, പായസം എല്ലാം ഉണ്ടാക്കിയിരുന്നു, അതൊന്നും എടുത്തില്ല. അപ്പോൾ തുമ്പിക്കാണെങ്കിൽ വേറൊരു ഒരു ചെടി അവിടെ നിൽക്കുന്നുണ്ട്, അതൊരു പൂവുണ്ട്, അങ്ങനെ കണ്ണും മൂക്കൊക്കെ ഉള്ളൊരു അങ്ങനെയാണ് ഒരു പൂവ്. അപ്പോൾ അത് കൊണ്ടുവന്ന് വെക്കണം മാവേലി എന്ന് പറഞ്ഞിട്ട്, അത് കൊണ്ടുവന്ന് അവിടെ വച്ചു. അപ്പം അങ്ങനെ അതുപോലെ കുറേ സംശയമായിരുന്നു, മാവേലി വന്നോ വരുമോ അങ്ങനെയൊക്കെ ഉള്ള കുറേ കാര്യങ്ങളൊക്കെ ചോദിച്ചുകൊണ്ടിരുന്നു. പിന്നെ അതുപോലെ തന്നെ അരിമാവ് നമ്മൾ ഈ ഇവിടെ വാതിലിൻ്റെ അവിടെയും ഇങ്ങനെ നമ്മൾ തേക്കും കേട്ടോ, രണ്ട് മൂന്ന് സ്ഥലത്ത് മേളിലും താഴെയും നടുക്കൊക്കെ ആയിട്ട്. ഇത് നമ്മൾ കഴിഞ്ഞ ഓണം തേച്ചത് അവിടെ ഇരിക്കുന്നുണ്ട്, അപ്പം കഴിഞ്ഞ ഓണത്തിന് അതിങ്ങനെ ഇവിടെയും തേക്കും അരിമാവ്. ചെറിയൊരു കൈ കൊണ്ട് അങ്ങനെ തന്നെ അങ്ങ് കൈപ്പത്തി പോലെ പിടിപ്പി അങ്ങനെയും ചെയ്യാറുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഓണത്തിന്. അതിപ്പം ഞാനിതിപ്പോൾ ഷൂട്ട് ചെയ്തതെന്ന് വെച്ചാൽ, അതിപ്പം ഈ ചടങ്ങുകളൊക്കെ കണ്ടിട്ടില്ലാത്ത ആരെങ്കിലും ഉണ്ടെങ്കിലും ഒന്ന് കാണാനൊക്കെ ആയിട്ടാണ് ഇത് ഷെയർ ചെയ്തത് കേട്ടോ. അറിയില്ലാത്തവർക്കൊക്കെ ആയിട്ട് ഒന്ന് കാണിച്ചു എന്നുള്ളൂ. നമ്മുടെ ഇവിടെ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് പറഞ്ഞു, തൂശനിലയിലാണ് ഇതെല്ലാം വച്ചേക്കുന്നത്, താഴെ തൂശനിലയാണ് വച്ചേക്കുന്നത്. എന്നിട്ട് ഇവിടെ നിന്ന് തൊട്ട് ഇപ്പം ഈ ഒരു തുമ്പക്കുടം കുറവായതുകൊണ്ട് കുറച്ചാണ് നമുക്ക് കാണാൻ പറ്റുന്നുള്ളൂ അതിൻ്റെ ഇടയ്ക്കേക്കൾ അല്ലേ. അപ്പോൾ അവിടം വരെ നമ്മൾ തുമ്പക്കുടം ഇട്ടിട്ടാണ് എതിരേക്കുന്നത്. പിന്നെ ഇതേ വടിയും കൊടയും അവിടെ വച്ചിട്ടുണ്ട്, ഓണത്തപ്പന് വേണ്ടിയിട്ടുള്ള മാവേലിക്ക് വേണ്ടിയിട്ടുള്ള വടിയും കൊടയാണ് വച്ചേക്കുന്നത്. ഇപ്പം നമ്മൾ തലേദിവസം ഉത്രാടത്തിന് വന്നിട്ട് പൂക്കളാണ് കേട്ടോ ഈ കാണിച്ചേക്കുന്നത്. ഇത് നമ്മളിപ്പം പൂവൊന്നും പുറത്തുനിന്നൊന്നും വാങ്ങിച്ചില്ല, എല്ലാം വീട്ടിലുണ്ടായിരുന്ന പൂക്കളും പിന്നെ അതുപോലെ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും, പിന്നെ ഇലകളരിഞ്ഞതും ഒക്കെ വെച്ചിട്ടുള്ളൊരു പൂക്കളം തലേദിവസം ഇട്ടതാണിത്. ഞാനും അമ്മയും കൂടി തുമ്പിയും ചേർന്ന് ഇട്ടൊരു പൂക്കളാണ് കേട്ടോ അത്. ശരിക്കും പൂക്കൾക്കൊക്കെ നല്ല ക്ഷാമം, പൂക്കളൊന്നും കിട്ടാനില്ലായിരുന്നു, നല്ല ക്ഷാമം ഉണ്ടായിരുന്നു. എന്നാലും നമ്മൾ വീട്ടിലൊക്കെ ഉണ്ടായിരുന്നതും പിന്നെ റോഡ് സൈഡിലൊക്കെ നിന്നൊക്കെ ആയിട്ടൊക്കെ പറിച്ച് ഇട്ടൊരു പൂക്കൾ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ട് കാണും, യൂസ്ഫുള്ളായി കാണുന്നു, ഇഷ്ടപ്പെട്ട് കാണുന്നു വിചാരിക്കുന്നു, ഇഷ്ടപ്പെടുവാണെങ്കിൽ എന്നും പറയുന്നു, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാൻ മറക്കല്ല കേട്ടോ. പിന്നെ അനു വന്ന് രാവിലെയാണ് വന്നത്, അപ്പോൾ അതുകൂടി, അതുകൊണ്ടാണ് ഫോട്ടോ എടുക്കുക, വീഡിയോ എടുത്തില്ല, പിന്നെ ഫോട്ടോ എടുത്തേട്ടോ.